അപ്പോൾ നമ്മൾ ആദ്യമേ ഫാൻ എടുക്കുന്നു. ഫാൻ എടുത്തിട്ട് അതിൻ്റെ ഓരോരോ പീസ് ഊരിയെടുക്കണം. ആദ്യം നമ്മൾ അതിൻ്റെ കപ്പാസിറ്റർ ഫിറ്റ് ചെയ്തേക്കുന്ന പീസ് ഊരിയെടുക്കും. അതിനുശേഷം അതിൻ്റെ ബോഡി അഴിക്കുക. ശ്രദ്ധിക്കണം, നമ്മൾ ബോഡി അഴിക്കുമ്പം സ്ക്രൂകളൊന്നും മിസ്സായി പോകരുത്. സ്ക്രൂവിൻ്റെ ഓരോ വാഷറും അർജൻറ്റാണ്. കവർ നമ്മൾ ഇളക്കുന്നതിന് മുമ്പായിട്ട് ഒന്ന് നല്ലോണം മാർക്ക് ചെയ്യാം. ഒരു സൈഡിൽ നല്ലോണം മാർക്ക് ചെയ്യാം. എന്നതിന് ശേഷം നമ്മൾ ഇളക്കിയെടുക്കുക. എന്നിട്ട് ഇതിനകത്ത് കൂടെ ഒന്ന് മാർക്ക് ചെയ്യുക. നമ്മൾ തട്ടുമ്പോഴും മുട്ടുമ്പോഴും ഇളകി പോയാലും നമ്മൾ തിരിച്ച് അതേമാതിരി ഫിറ്റ് ചെയ്യാൻ പറ്റണം. അതിന് വേണ്ടിയാണ് മാർക്ക് ചെയ്യുന്നത്. അതാണ് ബെയറിങ്. ഇതാണ് നമുക്ക് ഇളക്കേണ്ടത്. ഇവിടെ ഒരു ബെയറിംഗ് ഉണ്ട്, അതും കിടന്ന് അടിക്കുന്നുണ്ട്. അപ്പോൾ ഇളക്കുന്നതിന് മുമ്പായിട്ട് നമുക്ക് ഈ വയർ ഇറങ്ങിയിരിക്കുന്ന വയർ നമുക്ക് ഉള്ളിലോട്ട് തള്ളി കയറ്റണം. കാര്യം പ്ലെയർ വെച്ച് തട്ടുമ്പം വയറിനെ തടി കൊള്ളാതിരിക്കാൻ വേണ്ടിയാണ്. എന്നിട്ട് പ്ലെയർ വെച്ച് തട്ടി ഊരുക. ചെറിയായിട്ട് നമുക്ക് വലിയ അടിയൊന്നും അടിക്കരുത്, ചെറുതായിട്ട് തട്ടി ഊരണം. അതാണ് ഒരു ബെയറിങ്. അതിൻ്റെ സ്ക്രൂ അഴിക്കാനുണ്ടെങ്കിൽ അത് അഴിക്കുക. എല്ലാ ഫാനകത്തും ഇങ്ങനെയല്ല വരുന്നത്, പല ഫാനകത്തും പല വ്യത്യാസമായിരിക്കും. ചിലതിനകത്ത് ഇങ്ങനെ സ്ക്രൂ ചെയ്ത് മുറുക്കുന്നതുണ്ട്. ഇത് ബജാജിൻ്റെ ഫാൻ ആയതുകൊണ്ടാണ് ഇങ്ങനെയൊക്കെ വരുന്നത്. ചിലതല്ലാതുള്ളതുണ്ട്. ഇതാണ് ബെയറിംഗ് പുള്ളർ. ഈ ബെയറിംഗ് പുള്ളർ വെച്ചാണ് നമ്മൾ ഈ ബെയറിംഗ് ഇളക്കാൻ പോകുന്നത്. ഇത് മാർക്കറ്റിൽ അവൈലബിൾ ആണ്. നമുക്ക് ടൂൾസ് കടയിൽ ചെന്ന് കഴിഞ്ഞാൽ ഈ സാധനം പിടിക്കാൻ കിട്ടും. വലിയ വിലയൊന്നുമില്ല. ഇത് ടൂരാന്നുണ്ടെങ്കിൽ നമുക്ക് സേഫായിട്ട് ഊരിയെടുക്കാം. അതിൻ്റെ ബോഡിക്കൊന്നും ക്ഷത വെക്കാതെ. മറ്റേതല്ലെങ്കിൽ നമ്മൾ ഊരണമെന്നുണ്ടെങ്കിൽ ബെയറിംഗ് പുള്ളറില്ലാതെ ഊരണമെന്നുണ്ടെങ്കിൽ മെഴുക് ഇടിച്ച് കയറ്റി അടിച്ചടിച്ച് ഊരുന്നുണ്ട്. പക്ഷെ അത് സേഫല്ല. ബോഡിക്ക് ക്ഷതം ഏൽക്കാൻ ചാൻസ് കൂടുതലാണ്. അതുകൊണ്ടാണ് ബെയറിംഗ് പുള്ളർ ഉപയോഗിക്കുന്നത്. ഇതാകുമ്പം ബെയറിങ് ഇളക്കാനും എളുപ്പമാണ്. രണ്ട് കറക്കിയാൽ മതി. കണ്ടില്ലേ? ഇനി ഊരിടും. ഇതാണ് ഒരു ബെയറിങ്. ഇതിന് ചെറിയ കംപ്ലൈൻ്റ് ഉണ്ട്. ഇനി അടുത്ത ബെയറിങ് കൂടെ നമുക്ക് ഇട്ടെടുക്കാം. അതിൻ്റെ അടുത്ത ഭാഗമാണ് നമ്മൾ എടുക്കുന്നത്. മറ്റേത് ചെറിയ ബെയറിങ് ആയിരുന്നു, ഇത് ഇച്ചിരി വലിയ ബെയറിങ്. അപ്പം
നമ്മളിടുന്ന ഈ പുള്ളർ ചെറുതും വലുതുമായിട്ടുള്ള കപ്പുണ്ട്, അത് അങ്ങോട്ട് കയറ്റിയിട്ടാൽ മതി. കണ്ടില്ലേ? ഇതേമാതിരി ഇട്ടിട്ട് അപ്പോൾ അതിനകത്ത് ഒരു ലോക്ക് വീഴും. ആ ലോക്ക് വീഴുന്നുണ്ടെങ്കിൽ നമ്മൾ ഈ പ്ലേറ്റ് കയറ്റണം. ഈ പ്ലേറ്റ് കയറ്റിയിട്ട് ഒരാണി കയറ്റിയിട്ട് കഴിഞ്ഞാൽ അതവിടെ ടൈറ്റായിട്ട് ഇറങ്ങും. എന്നിട്ട് അതിനകത്ത് പിടിച്ച് കറക്കിയെടുത്താൽ മതി. ഈ ബെയറിങ് ചെറുതും വലുതുമാണ്, രണ്ടും രണ്ട് ടൈപ്പാണ്. ഇനി നമ്മൾ എന്താ ചെയ്യുന്നത് വെച്ചാൽ മേടിച്ച ബെയറിങ് തിരിച്ച് കയറ്റാം. ഇതാണ് നമ്മൾ മേടിച്ചേക്കുന്നത്. വലിയ വിലയൊന്നുമില്ല, രണ്ടും കൂടെ ഏതാണ്ട് 75 രൂപ 50 രൂപയ്ക്കകത്തേ ആവുള്ളൂ. സെയിം ആണോ എന്ന് നോക്കിയാൽ മതി രണ്ടും കൂടി. കറക്റ്റായിട്ട് എടുത്ത് വെച്ചതിന് ശേഷം എന്തെങ്കിലും നല്ലൊരു പ്രതലം ഉപയോഗിച്ച് സോഫ്റ്റായിട്ട് തല്ലി കൊള്ളിക്കുക. ഉള്ളിലോട്ട് കയറുന്നുമ്പോൾ നമ്മൾ ചെക്ക് ചെയ്യണം, ശ്രദ്ധ വേണം. കാര്യം ചെറിയൊരു മിസ്റ്റേക്ക് കൊണ്ട് നമ്മുടെ ഫാന് കംപ്ലൈൻറ്റ് വരും. വളരെ ശ്രദ്ധിച്ച് ഫിറ്റ് ചെയ്യും. ഇനി നമുക്ക് ഇതിനകത്ത് ബെയറിംഗ് സെറ്റ് ചെയ്യാം. ബെയറിംഗ് എടുത്ത് കറക്റ്റായിട്ട് വെക്കുക. വെച്ചിട്ട് പതുക്കെ തള്ളി അകത്ത് കയറ്റുക. കണ്ടില്ലേ? അപ്പോൾ നമ്മൾ തള്ളിയപ്പോൾ കണ്ട ഊരി വന്നത്. അപ്പോൾ ഊരി വന്നത് നമ്മൾ നേരത്തെ മാർക്ക് ചെയ്തത് കൊണ്ട് നമുക്ക് തിരിച്ചതേമാതിരി തന്നെ സെറ്റ് ചെയ്യാൻ പറ്റും. നേരെ മറിച്ച് നമ്മളത് മാർക്ക് ചെയ്തിട്ടില്ലെങ്കിൽ നമുക്ക് റീസെറ്റ് ചെയ്യുമ്പോൾ ബുദ്ധിമുട്ട് വരും. കാര്യം ഇതിന് ഏത് ഭാഗത്താണ് ഫിറ്റ് ചെയ്യേണ്ടത്. ഇതിപ്പം അറിയാൻ മേത്ത ഒരു ഊരിയാൽ അതിൻ്റെ പ്രോബ്ലം വരും. അതുകൊണ്ട് വളരെ ശ്രദ്ധയോടെ നമ്മൾ മാർക്ക് ചെയ്ത് പിടിപ്പിക്കുക. കണ്ടില്ലേ? ഈ മാർക്ക് തന്നെ നമ്മൾ അതേമാതിരി പിടിപ്പിക്കാൻ ശ്രമിക്കണം.
അതേപോലെ നമ്മൾ കവർ ഇടുമ്പോഴും സെയിം മാർക്ക് നോക്കി ആ മാർക്കിൻ്റെ അതേ ലൈൻ വരത്തക്ക രീതിയിൽ നമ്മൾ കവറെല്ലാം മുറുകി കഴിഞ്ഞതിന് ശേഷം കപ്പാസിറ്ററിൻ്റെ ഹോൾഡർ ഹോൾഡ് ചെയ്യുന്ന സാധനം ആദ്യം മുറുകണം, പിന്നെ വയറെടുത്തിട്ടാവും. ഇനി ചെയ്യേണ്ടത് വയറ് വലിച്ച് പുറത്തിടുക. ശേഷം നമ്മൾ ആ വയറ് പഴുതുപോലെ പുറത്തെടുക്കണം. അതിനെന്താ ചെയ്യണമെന്ന് വെച്ചാൽ ഒരു സ്ക്രൂ ഡ്രൈവറോ അല്ലെങ്കിൽ ചെറിയൊരു കമ്പിയോ ചെറിയ ഒരു എല്ല് മാതിരി മടക്കിയതിന് ശേഷം കോഴിയിൽ കൂടെ കുത്തി ആ ഓരോ വയറായിട്ട് പുറത്തെടുക്കണം. Two-step.
ഇനി നമുക്ക് ഈ കപ്പാസിറ്ററിനകത്ത് ഫിറ്റ് ചെയ്യാം. അപ്പം കപ്പാസിറ്റർ നമ്മൾ ഫിറ്റ് ചെയ്യുന്നതിന് മുമ്പായിട്ടൊരു കാര്യം പറഞ്ഞോട്ടെ. ഇതെല്ലാം നമ്മൾ അഴിക്കുന്നതിന് മുമ്പായിട്ട് ജസ്റ്റ് ഒരു ഫോട്ടോ എടുത്ത് വെക്കണം. കാര്യം വയറ് തമ്മിൽ മാറിപ്പോകാത്ത രീതിയിൽ. കാര്യം പല കമ്പനിക്കാരും പല രീതിയിലാണ് ഇതിൻ്റെ കപ്പാസിറ്റർ പിടിപ്പിക്കുന്ന വയറ് ഇടുന്നത്. ഇപ്പോൾ ഇതിൻ്റെ കപ്പാസിറ്റർ പിടിപ്പിക്കുന്ന വയറിടുന്നത് കറുപ്പും ചുവപ്പുമിനകത്തുമാണ് കപ്പാസിറ്റർ വയർ കണക്ട് ചെയ്യുന്നത്. ചിലതിനകത്ത് വരുന്നത് മഞ്ഞയും ചുവപ്പും ആയിരിക്കും ഫിറ്റിങ് വരുന്നത്. അതുകൊണ്ട് വളരെ ശ്രദ്ധിക്കണം. നമ്മൾ കപ്പാസിറ്റർ ലൈൻ നേരത്തെ തന്നെ ഒരു ഫോട്ടോ എടുത്ത് വെക്കുക, അല്ലെന്നുണ്ടെങ്കിൽ എഴുതി വെച്ച് വെക്കുക. അതിനുശേഷം നമ്മൾ ഇത് തിരിച്ച് പിടിപ്പിക്കുക. അപ്പോൾ വീഡിയോ കണ്ട് ഇഷ്ടമായെന്ന് കരുതുന്നു. നമ്മുടെ ഫാനിൻ്റെ ജോലി ഏകദേശം കഴിഞ്ഞിരിക്കുന്നു, കറങ്ങുന്നുണ്ട്. ഇത് നിങ്ങൾ ചെയ്യുന്നത് ഇത്ര മാത്രം. നമ്മുടെ ഈ വീഡിയോയുടെ താഴെ ചുമന്ന ഐക്കൺ സബ്സ്ക്രൈബ് ബട്ടൺ കാണാം, അതൊന്ന് ക്ലിക്ക് ചെയ്യുക. ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞ് തൊട്ടടുത്ത് തന്നെ ഒരു ബെല്ലിൻ്റെ അവിടെ കൂടെ കാണാം, ആ പടത്തിൽ ഉണർന്ന് നീക്കിയേക്കും. കാര്യം ഞാൻ ചെയ്യുന്ന പുതിയ പുതിയ വീഡിയോസ് നിങ്ങൾക്ക് അപ്പോൾ തന്നെ കാണുന്നതിന് വേണ്ടിയാണ് ഇത് പറഞ്ഞത്. അപ്പോൾ താങ്ക് യു വെരി മച്ച്.